Hi friends, welcome to Shimna's Kitchen Magic. Innathe recipe aattuvaala mulagariyana. Idu enganeyana thayaarakkana nokkanai video like poga. Choodaya chattiyilekku 2 tablespoon velichenna olichu kodukka. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി 2 ടേബിൾസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നീളത്തിൽ അരിഞ്ഞ ഇഞ്ചി 2 ടീസ്പൂൺ അതും ഇട്ട് കൊടുക്കുക. ഇനി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു 1/2 കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനു മുമ്പ് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇവയെല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കുക. നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ, എന്നാലേ കറിക്കൊക്കെ നല്ല ഒരു കൊഴുപ്പ് കിട്ടത്തുള്ളൂ. അത്യാവശ്യം ഇവിടെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കാം. 4 ടേബിൾസ്പൂൺ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. പൊടി നന്നായിട്ട് മൂക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കരിയാതെ ശ്രദ്ധിക്കണം. ഇതിനുശേഷം ഞാൻ കുടംപുളി നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. പൊടി ഉപ്പാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതാണ് യൂസ് ചെയ്യാറ്. ഇനി 1 ഗ്ലാസ് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നില്ല, ഇപ്പോൾ 1 ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. വേകുന്നതിന് മുമ്പ് മാത്രമേ മീൻ ഇതുപോലെ മിക്സ് ചെയ്യാവൂ. വെന്ത് കഴിഞ്ഞാൽ മീൻ ഇളക്കിയാൽ പൊടിഞ്ഞു പോകും. ഇനി ഇത് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് നേരം തിളപ്പിക്കണ്ട, അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് അത്രയും ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആദ്യം കുറുകിയ ചാറിൽ തിളപ്പിച്ചെടുക്കുന്നത് മീൻ നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിക്കാനാണ്. അത് ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം വെള്ളം തിളപ്പിച്ച് വെച്ചത് 1 ഗ്ലാസ് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അതൊക്കെ ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമല്ല, തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് നന്നായിട്ട് ഇത് വറ്റിച്ചെടുക്കണം. നല്ല കുറുകുന്ന വരെ വരച്ചെടുക്കണം. ഞാനിവിടെ വെച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് അത്യാവശ്യം കുറുകി ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ.